അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ റോളിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 2 വലിയ സവാള ഒന്ന് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കാം. ഇതും ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വാടി വരണം. ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് പച്ചമുളക് കടിക്കുമ്പം എരിവ് പറ്റില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേർക്കാത്തത്. ഇനി നമ്മൾ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. ഇനി പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഒന്ന് പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കൈകൊണ്ട് പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയും ചെയ്യാം. അത് ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ചിക്കൻ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് നന്നായിട്ട് തന്നെ ചിക്കൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയാണ് ചേർക്കുന്നത്. ഞാൻ 1 ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാരങ്ങ നീര് വേണമെങ്കിലും ചേർക്കാം. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മസാല റെഡിയാണ്. ഇനി നമുക്കിതിൻ്റെ ഡോ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദയിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇത് നമ്മൾ ഓയിലൊന്നും ചേർക്കണ്ട. നമ്മൾ സാധാരണ നമ്മുടെ ഉപ്പും വെള്ളവും ചേർത്തിട്ട് തന്നെ കുറച്ച് ടൈറ്റ് ആക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. നമ്മൾ പൂരിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിത് കലക്കിയിട്ട് ദോശ പോലെ ആക്കിയിട്ടും റോൾ ചെയ്തെടുക്കാം. അതും ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അത് ഒന്നുകൂടി ഈസിയാണ് കേട്ടോ. പിന്നെ ഇതന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം. പക്ഷെ മൈദയാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറ്, അതുകൊണ്ട് ഞാൻ മൈദ കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടി നല്ലതായിട്ട് ഗോതമ്പ് പൊടിയിൽ ചെയ്യാനും പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇനി പരത്തി എടുക്കുകയാണ്. ഞാൻ ഈ ബോൾസ് ആക്കി എടുത്തിട്ട് ഇത് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തി എടുക്കുകയാണ്. ഇതിന് റൗണ്ട് ഷേപ്പ് ആവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ പരത്തിയെടുക്കുക. നീളത്തിൽ പരത്തിയാലും കുഴപ്പമില്ല. ഇത് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തതിന് ശേഷം മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സൈഡ് വശം നമുക്ക് റോൾ ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പച്ചവെള്ളമാണ്. പച്ചവെള്ളം ഇങ്ങനെ സൈഡിലാക്കി കൊടുത്തിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഒട്ടിയിരിക്കും. അപ്പോൾ ഞാനിത് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുറം ഭാഗത്ത് നല്ല ക്രിസ്പി ആയിട്ട് അകത്ത് ആ ചിക്കൻ്റെ ഫില്ലിങ് വരുമ്പം ഈ മസാല തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിതിൻ്റെ സൈഡ് വശമെല്ലാം നമ്മുടെ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ട് ഇതൊന്ന് ഫിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മളെല്ലാം ചെയ്തെടുക്കുന്നത്. ഈ മാവ് മുഴുവൻ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് റോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരെണ്ണം കൂടിയും ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഞാൻ മുട്ടയിലല്ല മുക്കിയിട്ട് ഫ്രൈ ചെയ്യുന്നത്. സാധാരണ നമ്മൾ മുട്ടയിലാണ് മുക്കിയിട്ട് ഫ്രൈ ചെയ്യാറ്. ഞാനിവിടെ മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് മൈദ വെള്ളത്തിൽ കലക്കി ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ പേസ്റ്റിലാണ് ഇത് മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മൈദ ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളത്തിലൊരു പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ഈ മൈദ പേസ്റ്റിന് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിലും യൂസ് ചെയ്യാം. നോർമലായിട്ട് മുട്ടയാണ് യൂസ് ചെയ്യാറ്. ഞാൻ ഇത് യൂസ് ചെയ്തേ ഉള്ളൂ. മുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യാം. ഇതും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനെല്ലാം ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കുറച്ച് എണ്ണ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് മുക്കി പൊരിച്ച് തന്നെ എടുക്കണം. അപ്പോഴേ നല്ലൊരു ഇതിൽ വരുള്ളൂ. പിന്നെ ഇതിന് എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം ഇടാൻ. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കുറച്ച് വയ്ക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ. പക്ഷെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പുറം ഭാഗം കരിഞ്ഞിട്ട് മൈദയൊന്നും വേവാതെ ആയിട്ട് വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഇതിനി മറിച്ചിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കോരാവുന്നതാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോളാണ് കേട്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. കുറച്ച് ചിക്കൻ, പിന്നെ നിങ്ങൾക്ക് ചിക്കൻ അല്ല ബീഫോ മുട്ടയോ ഇനി വെറും വെജിറ്റബിൾസ് ഫില്ലിംഗ് ആയിട്ട് ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്കിത് ഫില്ലിംഗ് വെച്ച് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഓരോ ബാച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുക. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. താങ്ക് യു.